ഹലോ ഗായ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും നീലക്കുറിഞ്ഞിയൊക്കെ കാണാൻ പോയോ? ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി, ഇപ്പോൾ എന്ത് ചെയ്യാൻ, ലീവൊക്കെ കിട്ടേണ്ട സാഹചര്യം ഒക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്നാലും ഞങ്ങൾ പുറകെ തന്നെ എത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീലക്കുറിഞ്ഞി കാണാനായിട്ടുള്ള പോക്കാണ്. ഈ കാണുന്ന വണ്ടികളെല്ലാം തന്നെ നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി പോകുന്നവരുടെ തിരക്കാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ഏത് വഴിക്ക് വരുന്നവരാണേലും പൂപ്പാറ നിങ്ങൾ നിർത്തണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് കള്ളിപ്പാറയ്ക്ക് വേണ്ടി പോകുന്നത്. KSRTC അവൈലബിൾ ആണ്. കൊച്ചുണ്ടായിരുന്ന കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ KSRTC പാർക്കിംഗ് തൊട്ടപ്പുറയാണ്, അപ്പോൾ അവിടെ നിന്ന് പോയി കയറിക്കോളാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് സീറ്റ് കിട്ടി അങ്ങനെ കയറി പോരുവാണ് ചെയ്തത്. ഇല്ലെങ്കിൽ നല്ല തിരക്കുണ്ട്. പക്ഷേ KSRTC വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഒന്നും വേണ്ട. നമുക്ക് തൊട്ടുപുറകെ തന്നെ KSRTC ഉണ്ട്. ഒട്ടും നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊന്നും വേണ്ട. കാരണം കള്ളിപ്പാറയ്ക്ക് വേണ്ടിയിട്ട് സഞ്ചാരികളുടെ തിരക്ക് മൂലം KSRTC ഇതിന് വേണ്ടി തന്നെ ഷട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയാണ് ഇതിൻ്റെ പ്രവേശന സമയം. അപ്പോൾ നിങ്ങൾ ഏത് വഴിക്കെന്ന് വരുന്നവരാണേലും പൂപ്പാറ വന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് KSRTC കള്ളിപ്പാറയ്ക്ക് ഇങ്ങനെ ഷട്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 50 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അത്രയും ദൂരമുണ്ട്, പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 50 രൂപ ടിക്കറ്റ് ചാർജ് വരുന്നു. നമ്മൾ കള്ളിപ്പാറ ഇറക്കും. അവിടെ നിന്ന് 2 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റാന്നാണ് പറഞ്ഞത്. ാണ് ഇങ്ങോട്ടേക്കുള്ള പ്രവേശന പാസ്. ഇവിടെ തന്നെ കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ്. കുടിവെള്ളം വിളിച്ച് പറയുന്നുണ്ട്. അതായത് മുകളിലേക്ക് 2 കിലോമീറ്റർ നടക്കാനപ്പോൾ വെള്ളം വാങ്ങിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ്, പച്ചമാങ്ങ, പൈനാപ്പിൾ, തണ്ണിമത്തൻ, ചോളം, അങ്ങനെയുള്ള ഐറ്റംസ്, ബ്രെഡ് ഓംലെറ്റ് അങ്ങനെയൊക്കെ കിട്ടും. 2 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസിനെ കൂടെ കരുതുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ബൈ ഹാൻഡ് ആയിട്ട് കുറച്ച് ക്യാഷ് കരുതാം. എല്ലാത്തിനും 20 രൂപ 30 രൂപയൊക്കെയാണ് റേറ്റ്. അപ്പോൾ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ ആക്റ്റീവ് ആണെങ്കിലും നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടും ഇത്രയും ക്രൗഡായിട്ട് ആൾക്കാർ വരുന്നതുകൊണ്ടും ബൈ ഹാൻഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ കൊടുത്തിട്ട് വാങ്ങി സാധനങ്ങൾ വാങ്ങിയിട്ട് പോവാമല്ലോ. അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ പ്രവേശന സമയം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾ കയറാനായിട്ട് ശ്രമിക്കുക പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മിനിമം ഒരു 11:30 മുന്നേ ആയിട്ടെങ്കിലും കയറാൻ ശ്രമിക്കുക. എന്തെന്ന് വെച്ചാൽ 11:30 കഴിയുമ്പോൾ ക്ലൈമറ്റ് ചൂടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുത്തിനുള്ള കയറ്റായാലും ചൂടാകുമ്പോൾ നമ്മൾ മടുത്തു പോകും. പിന്നെ ഉച്ച കഴിയുമ്പോഴത്തേനും മിക്കവാറും തന്നെ ഇങ്ങോട്ട് ഇപ്പം ഉച്ച കഴിയുമ്പോഴത്തേനും മഴയുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് അതിലേറെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ 11:30 മുന്നേ ആയിട്ട് കയറാൻ ശ്രമിക്കുക എന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയനാണ്. പിന്നെ നിങ്ങളുടെ സൗകര്യാർത്ഥം ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ അന്വേഷിച്ചിട്ട് മല കയറാനായിട്ട് ശ്രമിക്കുക. ഈയൊരു വ്യൂ നമ്മൾ ഏറ്റവും മേളിൽ ചെന്നതിന് ശേഷം ഉള്ളതല്ല കേട്ടോ. നമ്മൾ കയറുന്ന വഴിക്ക് ഇടയിലായിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി കുറച്ചുകൂടി ഉള്ളു. പക്ഷേ വേറെ വിചാരം മാത്രമാണ്, ഇനി കുത്തനെ കയറാൻ കിടക്കുകയാണ്. താഴെ നിന്ന് ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. എന്താണ് തിരക്കെന്ന് ഞാൻ നിങ്ങളുടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൻ്റെ മുഴുനീളം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ആൾക്കാരാണ് നമ്മുടെ നീലക്കുറിഞ്ഞി കാണാനായിട്ട് വരുന്നതെന്ന്. താഴെ നിന്ന് സ്റ്റോളുകൾ ഓരോന്നും അവൈലബിൾ ആണെന്ന് പറഞ്ഞല്ലോ. പിന്നെ വയ്യാത്തവർക്ക് കയറി പോകാനായിട്ട് 30 രൂപ കൊടുത്ത് അവിടെ നിന്ന് അവർ വടി വരെ നമുക്ക് തന്നു വിട്ടേനെ. 30 രൂപയുള്ളൂ വടിയങ്ങാട് ഇത് പ്രായവർക്ക് കുത്തിപ്പിടിച്ച് കയറാനായിട്ട്. പിന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ കയറി കയറി എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിലെത്തും. ഇവിടെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെയായിരിക്കും നീലക്കുറിഞ്ഞിന്ന്. പക്ഷെ കണ്ടല്ലോ, ഈ കുത്തനെയുള്ള കയറ്റം കൂടെ കയറി ചെല്ലുമ്പോഴാണ് നീലക്കുറിഞ്ഞി കാണാൻ പറ്റുള്ളൂ മക്കളെ. ഇതും കൂടെ കയറാൻ കിടക്കുവാണ് മല. നമ്മൾ വിചാരിക്കും ആദ്യം ഓരോ സ്ലോപ്പ് എത്തുമ്പോഴും നമ്മൾ ഒരു കയറ്റൊക്കെ കയറി ഒരു ഇതൊക്കെ ലെവലൊക്കെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും എത്തി എത്തി ഇതായിരിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, ഓരോ കയറ്റം കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുമ്പോഴത്തേനായിരിക്കും അടുത്ത വില്ല കയറ്റം കിടക്കുന്നത്. അപ്പം ഈ ഒരു കുത്തിനുള്ള കയറ്റം കൂടെ നമ്മളിനി കയറി ഇറങ്ങി ചെന്നാലേ നമ്മുടെ നീലക്കുറിഞ്ഞിയെ കാണാൻ പറ്റത്തുള്ളൂ. We'll be right back.
നടന്നു കയറി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മൾ നീലക്കുറിഞ്ഞിയൊക്കെ കാണാനായിട്ടത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടം തൊട്ട് നമുക്ക് തൊട്ട് താഴേക്ക് മൊത്തം ഇനി അങ്ങോട്ട് നീലക്കുറിഞ്ഞിയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാതിരിക്കും അയ്യാ, കേരളത്തിൽ നിന്ന് മാത്രമല്ല ഔട്ട്സൈഡ് കേരളയിൽ നിന്നുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. എങ്ങനെ കാണാൻ വരാതിരിക്കും? കാരണം 12 വർഷത്തിൽ ഒരിക്കൽ പോക്കുന്ന ഇത്ര സുന്ദരി മണികളെ കാണാനായിട്ട് ആരാണേലും വന്നു പോകും, ആരെയും നമുക്ക് തെറ്റി പറയാൻ പറ്റില്ല കേട്ടോ. ഈ കാണുന്ന ജനങ്ങൾ മൊത്തം നമ്മുടെ നീലക്കുറിഞ്ഞിനെ കാണാനായിട്ട് വന്നെത്തിയവരാണ്. നമ്മൾ താഴേന്ന് വലിഞ്ഞുത്തി കയറുമ്പോൾ ഈ മല മൊത്തം കയറി വരുമ്പോൾ വിചാരിക്കും ദൈവമേ നമ്മൾ മേളിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റുമോ, ഓ നീലക്കുറിഞ്ഞൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ നമ്മൾ ആരെയും നിരാശപ്പെടുത്തില്ല, നീലക്കുറിഞ്ഞി അവിടെ തന്നെയുണ്ട്, നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. താഴെ ഒരു മല കുത്തനെയുള്ള കയറ്റുണ്ടോ, അവിടം തൊട്ട് തന്നെ നല്ല തണുത്ത കാറ്റുണ്ട്. അതുകൊണ്ട് മേളിലെത്തുമ്പോഴത്തേനും നമ്മൾ ഫുൾ എനർജറ്റിക്കായി മാറിയിരിക്കും. പിന്നെ ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ നല്ല തിരക്കൊക്കെ ആയി ഇനി ഞങ്ങൾ വന്നാൽ ഇതൊക്കെ കാണാനായിട്ട് പറ്റുമോ, നീലക്കുറിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവില്ലേ. പക്ഷേ അങ്ങനെയൊന്നും പേടിക്കേണ്ട, എൻ്റെ മുട്ടിയിട്ട് ഒരുപാട് മുട്ടുകളുണ്ടായിരുന്നു, അതൊക്കെ ഇനി വിരിയാനുണ്ടല്ലോ. അപ്പോൾ ഇനി കുറച്ച് ആൾ കൂടെ നമുക്കിത് നീലക്കുറിഞ്ഞി വസന്തം നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ പ്രകൃതിയെ നീലക്കുറിഞ്ഞിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് പോകുക. ഇവിടെ മലിനമാക്കാതെ ഇവിടെ വേസ്റ്റുകളൊന്നും ഇടാതെ മാക്സിമം നിങ്ങൾ സഹകരിക്കുക കേട്ടോ. അതുപോലെ തന്നെ പൂക്കളെ നശിപ്പിക്കാതെ ചെടിയൊന്നും പറിച്ചുകൊണ്ട് പോവാതെ നിങ്ങൾ നോക്കുക. ഇനി ആരെങ്കിലും അതൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ടെങ്കിൽ താഴെ ചെല്ലുമ്പോൾ എന്താവും, നിങ്ങൾക്ക് പണിഷ്മെൻറ്റ് കിട്ടുന്ന 2000 രൂപ അങ്ങനെ എന്തോ ആണ് ഫൈന്. അപ്പം അതൊന്നും ചെയ്യാതെ ഫൈനൊന്നും ഈടാക്കാതെ എൻജോയ് ചെയ്ത് പോവാൻ മാക്സിമം നോക്കുക. കള്ളിപ്പാറ വിസിറ്റ് ചെയ്യാനെത്തിയ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് നിയറസ്റ്റ് കണ്ടുപോകുന്ന ടൂറിസ്റ്റ് പ്ലേസുകളാണ് നമ്മുടെ ആനയറെങ്കിൽ, രാമക്കൽമേട്, ചതുരംഗപ്പാറ. ചതുരംഗപ്പാറയൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കരടിപ്പാടമൊക്കെ കാണാൻ പറ്റും കേട്ടോ, അത്രയ്ക്ക് അടുത്ത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പക്ഷേ ഇവിടെ ഒരു 3-4 മണിക്കൂർ, അതായത് 4 മണിക്കൂറെങ്കിലും കള്ളിപ്പാറയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ മാറ്റി വയ്ക്കണം. കയറാനെടുക്കും സമയം, ഇറങ്ങാനെടുക്കും. പിന്നെ നമ്മൾ മേളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ടോപ്പിലെത്തി നീലക്കുറിഞ്ഞി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ കള്ളിപ്പാറയ്ക്ക് വേണ്ടിയിട്ട് ഒരു 4 മണിക്കൂർ മാറ്റിയിട്ട് ബാക്കിയുള്ള പ്ലേസുകളൊക്കെ കാണാനൊക്കെ ആയിട്ട് സമയം കരുതി കൂട്ടി ഇറങ്ങി തിരിക്കുക. നീലക്കുറിഞ്ഞി വസന്തൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇനിയുള്ള കാഴ്ചകളിൽ നിങ്ങളോടൊപ്പം നിങ്ങളിലൂടെയായി നമ്മളെ യാത്രകൾ തുടരുന്നതാണ് നമ്മുടെ കാണാ കാഴ്ചകളിലായിട്ട് നമ്മൾ പോകുന്നതായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻസിൽ, നിങ്ങൾ പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റായിട്ട് പറയുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നേരിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ കമൻസായിട്ട് പറയുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.